നമ്മുടെ ഈ ഫാമിൽ മൊത്തം എത്ര ഇനം ആടുകളുണ്ട്? ഇപ്പോൾ എനിക്കുള്ള 5 ഇനം ആടുകളാണ് ഉള്ളത്. ഇത് വളരെ വളരെ രസകരമായ ഒരു ആടാണ്. അതെ, മൊത്തത്തിൽ പിന്നെ കാണാൻ തന്നെ ആടാണ്. ഇതെന്താ ഇനം ആടാണ്? ആടുകളിൽ മാൻ എന്നാണ് സിരോഗി ആടിനെ അറിയപ്പെടുന്നത്. ഈ ആടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേതിനും ആടുകളെക്കാൾ രോഗപ്രതിരോധ ശേഷി കൂടുതലും ഭക്ഷണം കൂടുതൽ കഴിക്കുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ അവന് വളർച്ച കൂടുതലും മാംസം കൂടുതൽ വെക്കുന്ന ശരീരപ്രകൃതിയാണ്. അതുകൊണ്ട് ഇവനെ ഇറച്ചിക്കുള്ള ആടാണ്. ആദ്യകാലത്ത് ബോയർ ആടുകളായിരുന്നു ഇറച്ചിക്ക് വേണ്ടി മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ആടുകൾക്ക് 1 ലിറ്റർ പാൽ വരെ കിട്ടുന്നു. എന്നാൽ സിരോഗി എന്ന് പറയുന്ന ആടുകൾക്ക് 2.5 ലിറ്റർ പാൽ വരെ ലഭിക്കുകയും ചെയ്യും. നല്ല വളർച്ച, അതായത് ഒരു മാസത്തിൽ 7 കിലോ വരെ അടുത്ത് വളർച്ച ഉള്ള ആടാണ്. രാജസ്ഥാന്റെ കരുത്തനായ ആട് എന്നറിയപ്പെടുന്ന സിരോഹി ആടുകൾ രാജസ്ഥാനിലെ സിരോഹി ജില്ലയിൽ ജന്മം കൊണ്ടവയാണ്. ഗുജറാത്തിന്റെ ചില പ്രദേശങ്ങളിലും ഇവയെ കാണുവാൻ കഴിയുന്നു. സിരോഹി ആടുകൾക്ക് തവിട്ട് നിറത്തിലുള്ള രോമങ്ങളാണ് ഉള്ളത്. ഒപ്പം ഇളം തവിട്ട് നിറത്തിലുള്ള പുള്ളികളും കാണുവാൻ കഴിയുന്നു. 18 സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവയുടെ ചെവികൾ പരന്നതും തൂങ്ങി നിൽക്കുന്നവയുമാണ്. പ്രായപൂർത്തിയായ ഒരു സിരോഹി മുട്ടനാട് ശരാശരി 120 കിലോഗ്രാം വരെ തൂക്കമെത്തുന്നു. പെണ്ണാടിന് 80 കിലോഗ്രാമും തൂക്കം കാണപ്പെടുന്നു. പെണ്ണാട് 80 കിലോ വരെ ബോഡി വെയിറ്റ് ആകും. ആണാട് 120 കിലോ വരെ ബോഡി വെയിറ്റ് ആകും. ഇവനിപ്പോൾ എത്ര കിലോ ആണ്? ഈ ആടിപ്പോൾ 90 കിലോ ഉണ്ട്. 90 കിലോ. നമ്മളൊരു എത്ര കിലോ വരെ ഇവനെ ഇവിടെ നിർത്തുക കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്? നമുക്ക് ഒരു 120 കിലോ വരെ ആകും. അതിനുശേഷം നമുക്ക് കൈമാറും. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, സാധാരണ ഒരു വീട്ടിൽ നമ്മളെ സാധാരണ ഒരു കർഷകർക്ക് വീടുകളിൽ ഈ ഇതുപോലുള്ള ആടുകൾ വളർത്താൻ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ സാധാരണ വ്യക്തികൾക്ക് വളർത്താൻ ഏറ്റവും എളുപ്പമുള്ള ആടാണ് സിരോഹി. കാരണം ഫീഡ് കൂടുതൽ കഴിക്കും, പുള്ളി ഏത് ഭക്ഷണം കഴിക്കും. 90 കിലോഗ്രാം വരെ തൂക്കമെത്തിയ സിരോഹി ആടുകൾ ഈ കർഷകന്റെ ശേഖരത്തിലുണ്ട്. ഇവയ്ക്ക് ദിവസവും ഏകദേശം 2.5 ലിറ്ററോളം പാൽ ലഭിക്കുന്നു. ഏത് തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥവും കഴിക്കുന്ന സിരോഹി ആടുകളെ വീടുകളിൽ വളർത്തുക എളുപ്പമാണെന്നും ഈ കർഷകൻ പറയുന്നു. ഈ സിരോഹി ആടുകളുടെ ആഹാരക്രമത്തെ പറ്റി പറയാം. സാധാരണ രീതി നമ്മൾ നാടൻ ആടുകളെ വളർത്തി വരുന്ന വ്യക്തികൾക്ക് സിരോഹി ആടുകളെ വളർത്താൻ ഒരു പ്രയാസമില്ല. സിരോഹി ആടുകൾക്ക് നാടൻ ആടുകൾക്ക് കൊടുക്കുന്ന അതേ ഫീഡ് തന്നെ കൊടുത്താൽ മതി. അതേ സൈസ് പുല്ലും. നമ്മളിവിടെ രാവിലെ കൊടുക്കുന്നത് കേരള പിക്സ് ആടുകളുടെ ഈ സിരോഹി ആടുകളുടെ പ്രസവ സമയം അല്ലെങ്കിൽ അതിന് പ്രത്യേക പരിചരണങ്ങൾ അങ്ങനെ ഉണ്ട്. മറ്റ് ഏത് ആടുകളെക്കാൾ വ്യത്യസ്തതയാണ് സിരോഹി ആടുകളുടെ പ്രസവ സംരക്ഷണം കൊടുക്കേണ്ടതും പ്രസവിക്കേണ്ടതും. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ സിരോഹി മുട്ടനെ കൊണ്ട് ഏത് പെണ്ണാടുകളെയും ക്രോസ് ചെയ്യിക്കാം, ചെന പിടിക്കും. പക്ഷേ സിരോഹി പെണ്ണാടിന് സിരോഹി മുട്ടനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചാലേ കുട്ടികൾ കിട്ടത്തുള്ളൂ. അതല്ല എങ്കിൽ കുട്ടികൾ ചത്തുപോകും. നമുക്കിവിടെ 90% അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. മറ്റ് വ്യത്യസ്ത ഇനം ഏത് ആടുകളെയും ക്രോസ് ആക്കി കൊണ്ടുവരുമ്പോൾ നല്ല ക്രോസ് ഇനം ആടുകൾ ഉണ്ടായി കിട്ടാറുണ്ട്. അതിലേറ്റവും നല്ല ഇനമെന്ന് പറയുന്നത് ജമുനാപാരിക്കൊക്കെയാണ് കിട്ടാറുള്ളത്. പക്ഷേ സിരോഹിയെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചാൽ മാത്രമേ അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ. 150 ദിവസമാണ് ആടുകളുടെ ഗർഭകാലം. വർഷത്തിൽ 3 തവണ ആട് പ്രസവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഒരു പ്രാവശ്യം ഇണചേർക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യം. 3 ആഴ്ചയിലൊരിക്കൽ പെണ്ണാടുകൾക്ക് മതി ഉണ്ടാവുന്നു. ഇത് 1-2 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഈ സമയത്താണ് ആടുകളെ ഇണചേർക്കേണ്ടത്. എപ്പോഴും മുട്ടനാടുകളെ പെണ്ണാടുകളോടൊപ്പം വിടുന്ന സമ്പ്രദായം നന്നല്ല. അതിനാൽ ഇവയെ വെവ്വേറെ കൂട്ടിൽ നിർത്തുന്നതാണ് ഉചിതം. കാരണം ഈ പെണ്ണാട് ഹീറ്റാകുന്ന സമയത്ത് മുട്ടന്മാർക്ക് അറിയാം, അവന്മാർ പിന്നെ ഫീഡ് കഴിക്കാൻ നിൽക്കും. അപ്പോൾ 50 മീറ്റർ അകലത്തിലാണെന്നുണ്ടെങ്കിൽ അത് അവൻ അറിയാൻ കഴിയില്ല.
അപ്പോൾ അവൻ കൂടുതലായി ഫീഡ് കഴിക്കുകയും പെണ്ണാടിനുള്ള വിചാരമില്ലാതെ നിൽക്കുകയും അപ്പോൾ തന്നെ അവന് ശരീരത്തിൽ നല്ല മാംസം പെട്ടെന്ന് തന്നെ വെക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആടുകൾ പ്രസവിക്കുന്നതാണ് നല്ലത്. അതിനാൽ പ്രസവകാലം നിശ്ചയിച്ച് അതിനനുസരണമായ സമയത്ത് ഇണ ചേർക്കേണ്ടതാണ്. ആട്ടിൻകുട്ടികൾക്ക് കൂടുതൽ ഭാരം ഉണ്ടാവാനുള്ള സാധ്യത, പച്ചിലകളുടെ ലഭ്യത എന്നിവയാണ് ഈ മാസങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പരിഗണിക്കപ്പെടുന്നത്. സിരോഹി ആടുകളെ ഇണചേർക്കേണ്ടത് അതേ ഇനത്തിലുള്ള ആണാടുമായിട്ടാണ്. ഇന്റർബ്രീഡിംഗ് നടത്തിയാൽ അംഗവൈകല്യമുള്ള കുട്ടികൾ ഉണ്ടാവാനിടയുണ്ടെന്നും വിൽസൺ പറയുന്നു. സിരോഹിക്കെന്നല്ല ഏതൊരു ആടുകൾക്കാണെങ്കിലും ഇൻ്റർബ്രീഡിങ് പാടില്ല. കുട്ടികൾ ഒന്നെങ്കിൽ അംഗവൈകല്യത്തോടു കൂടി ഉണ്ടാകും, അഥവാ ഉണ്ടാകുന്ന കുട്ടികൾക്ക് പാലുൽപാദന ശേഷി കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് 1.5 വയസ്സ് കഴിയുമ്പോൾ മുട്ടന്മാരെ മാറേണ്ടതാണ്. ഫാം നടത്തുന്ന വ്യക്തികൾ കൃത്യമായിട്ട് മാറിയിരിക്കും. കാരണം അതല്ലെങ്കിൽ ഇൻ്റർബ്രീഡിങ് വരും. അതിൻ്റെ കുട്ടികളെ വീണ്ടും അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നമ്മൾ 1.5 വർഷം ആകുമ്പോൾ മുട്ടന്മാരെ കൃത്യമായി മാറി.